ഹലോ, അസ്സലാമു അലൈക്കും. ഹബ്ബി സ്വല്ലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അട്ടിപ്പൊളി കുഴിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടുണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലവരൊക്കെ ഇതിന് കുഴിയപ്പം, ചിലവർ കാരാലപ്പം, ചിലവർ ഉണ്ണിയപ്പം, ഇങ്ങനെയൊക്കെ വിളിക്കൂട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ 3-4 മിനിറ്റ് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം സബ്സ്ക്രൈബ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. എന്നാലും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുമല്ലോ കേട്ടോ. പിന്നെ അതുപോലെ കമൻറ്റ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അതിന് ആദ്യം തന്നെ ഞാൻ പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. 1 കിലോ പച്ചരി, 250 മെഷർമെൻറ്റുള്ള കപ്പിന് 4 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 വട്ടം കഴുകി കളയുക. അതിനുശേഷം നമുക്കിത് നല്ല വെള്ളത്തിൽ കുറച്ച് സമയം കുതിരാൻ വെക്കണം. ഒരു 3-4 മണിക്കൂർ കുതിരാൻ വെക്കട്ടോ. അതിനുശേഷം ഞാൻ ഇത് ഒരു 3-4 മണിക്കൂറിന് ശേഷം ഞാനത് വെള്ളത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടുള്ള ശർക്കരയാണ്, ഒരു 750 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല ശർക്കരപ്പാനിയാക്കി എടുക്കണം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കട്ടോ. അത് വെച്ചിട്ട് നല്ല തണുക്കണം, എന്നാൽ ജസ്റ്റ് ചൂടൊന്ന് പോകണം. ഇനി നമുക്കിത് അതേപോലെ ഒരു മിക്സിയിലെ ജാറിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇത് അതേപോലെ എന്താണ് ചെറുപഴമാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ചെറുപഴം എന്ന് പറയും, മസൂരിപ്പഴം എന്ന് പറയും. അപ്പോൾ ഈ പഴം ഇതേപോലെ ഒരു 3 പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. 2 ഈച്ച പഴം കൂട്ടിയിട്ടാണ് എന്നിട്ട് ഞാൻ അരക്കണത്. അപ്പോൾ ഞാൻ 1 കിലോ പച്ചരിക്ക് 6 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളമാണ് കേട്ടോ, 1/2 ഗ്ലാസ്. ഒപ്പത്തിന് വെള്ളം ഒഴിക്കണ്ട, ഒന്ന് നമുക്ക് നീണ്ട് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലോട്ട് 2 ഏലക്കായ കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണമെന്ന് അരച്ചെടുക്കട്ട. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനിയാണ് കേട്ടോ അരച്ചതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചെറിയ ചൂടുണ്ട്, ആ രൂപത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി നമുക്കിത് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ 3 ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ആ ടൈമിലൊക്കെ നമ്മൾ 2 ദിവസ പഴം ഇട്ടെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇനി ജീരകമോ ഏലക്കായോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറും പഴം മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ ആഡ് ചെയ്യാണ്ട്, ഇനി ഇതിലോട്ട് മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. നിങ്ങളടുത്ത് എള്ളില്ലെങ്കിൽ കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 വലിയ സ്പൂണ് മൈദയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഈ മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്യാം. അപ്പോൾ ഒരേ സൈഡ് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ അധികം കട്ടൊന്നും കൊടുത്തൂല. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. ഇനി ഇതിലോട്ട് ചെറുതാക്കി അരിഞ്ഞ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ വറുത്തെടുക്കട്ടോ. ഇനി നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചൂടോട് കൂടി തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 2-3 മണിക്കൂർ, കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ.
എന്നാലേ നമ്മൾ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ കുഴിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറകടുപ്പിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ എണ്ണ നല്ല ചൂടായതിനു ശേഷം ഇതേപോലെ ഒഴിച്ചു കൊടുക്കട്ടോ. ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഇനി മറ്റൊരു രീതിയിലും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നായി കിട്ടുട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി ആരും ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല അങ്ങനൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ റിലേറ്റീവ്സിന് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇനി ഞാനിത് ഇതേപോലെ ഉണ്ട് അടുത്തത് ചെയ്യുന്നത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒഴിക്കാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ബാക്കിയുള്ളതെല്ലാം ഞാൻ ചുട്ടെടുത്തത്. അപ്പോൾ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നിക്കണം നോക്കുക. അപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ വെക്കാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, സലാമലൈക്കും, താങ്ക് യു.